ആപ്നിയ എന്ന് വെച്ചാൽ ഒരു ഗ്രീക്ക് പദമാണ്. അതിന്റെ അർത്ഥം ശ്വാസം കുറച്ച് സെക്കൻഡിന് നിലച്ചു പോകുന്നു. ഈ ഒരു ശ്വാസം നിലയ്ക്കുന്നത് കൊണ്ടും ഈ ഓക്സിജൻ കുറയുന്നത് കൊണ്ടുമാണ് ഇതിലുണ്ടാവുന്ന എല്ലാ കോംപ്ലിക്കേഷൻസും വരുന്നത്. രാത്രിയിൽ ഉറക്കത്തിന് ഇടയ്ക്കിടെ ഭംഗം വരുത്തിക്കൊണ്ടായിരിക്കും കൂർക്കംവലിയുടെ പ്രാരംഭത്തിൽ ഉണ്ടാവുക. ഒരുപക്ഷെ കൂർക്കംവലി സ്വയം കേട്ടുകൊള്ളണം എന്നും ഇല്ല. ഭാര്യയോ ഭർത്താവോ കൂട്ടുകാരോ പറഞ്ഞിട്ടാവും ഒരാൾക്ക് സ്വന്തം കൂർക്കംവലിയെക്കുറിച്ച് അറിയാൻ കഴിയുക. പലപ്പോഴും അതിയായ ക്ഷീണം കൊണ്ടാണ് എന്ന മനസ്സോടെ കൂർക്കംവലിയെ കൈകാര്യം ചെയ്താൽ അത് കൂടിക്കൂടി വരികയും ശ്വസന താളത്തിന് ഭംഗം വരുത്തുകയും ചെയ്യും. പിന്നീട് അത് വളർന്ന് കൂർക്കംവലിയായി മാറുകയും ചെയ്യുന്നു. കൂർക്കംവലി മുതിർന്നവർക്കും കുട്ടികൾക്കും ഉണ്ടാകാവുന്ന ഒരു അസുഖമാണ്. ഇപ്പൊ കുട്ടികളിൽ ഉണ്ടാകുന്ന കൂർക്കംവലി സാധാരണ ഒന്നെങ്കിൽ ടോൺസിൽ അല്ലെങ്കിൽ ടോൺസിൽ മാതിരി മൂക്കിന്റെ പിന്നിലൊരു ഗ്രന്ഥിയുണ്ട്, എരിനോയിഡ്സ്. ഇത് രണ്ടും വീർത്തു വരുമ്പോൾ ശ്വാസനാളം ബ്ലോക്ക് ആവുന്നു. അപ്പൊ കുട്ടികളിൽ പലരും ഈ കൂർക്കംവലിയൊപ്പം തന്നെ രാത്രി ഉറക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും കമന്നുമെല്ലാം കടക്കുന്നത് പലപ്പോഴും മാതാപിതാക്കൾ പറയാവുന്നതാണ്. അതിനൊപ്പം തന്നെ ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞാലും അവർ പലപ്പോഴും എണീക്കുമ്പോൾ ഒരു ഉറക്കക്ഷീണം മാറാത്ത മാതിരിയായിരിക്കും കാണുന്നത്.